ഹായ്, ഇന്ന് നമുക്കൊരു സ്ട്രോബെറിയുടെ ഒരു ഷേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനെന്തൊക്കെ വേണോ ഞാൻ പറയാം. ഇതൊരു 15 സ്ട്രോബെറി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചത്, 1 ലിറ്റർ പാല്, സ്ട്രോബെറിയുടെ ഐസ്ക്രീം, പഞ്ചസാര നമുക്ക് എത്ര മധുരമെന്ന് വെച്ചാൽ അതിനാവശ്യത്തിന്. ഒരു മിക്സിയുടെ ജാറിനകത്ത് നമുക്ക് ഈ സ്ട്രോബെറി ഇടണം. ഈ പാലിൽ കുറച്ച് ആദ്യമേ അരയാൻ മാത്രം ഒരു 4-5 സ്പൂൺ. ഞാനിത് പോയി ഒന്ന് അരച്ചോണ്ട് വരാം. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് മുഴുവൻ ഇതിനകത്ത് ഒഴിക്കണം. നമുക്ക് ഈ സ്ട്രോബെറിയുടെ ഐസ്ക്രീം, അതാണ് ഏത് ഐസ്ക്രീം ഇടാം, നല്ല സ്ട്രോബെറി ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കളർ വരുത്തുള്ളൂ. അതിനാണ് നമ്മൾ ഈ സ്ട്രോബെറിയുടെ ഇടുന്നത്. ആവശ്യത്തിന് മധുരം നമുക്കൊന്ന് അരച്ചോണ്ട് വരാം. സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്ട്രോബെറിയുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.